ഫ്രണ്ട്സ്, വെൽക്കം ടു ജോസ് വ്ളോഗ്സ്. ഇന്നിവിടെ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അയല ഫിഷ് കറിയാണ്. ഇതിനുവേണ്ടി നമ്മളിവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഉലുവയും കടുകും പൊട്ടിച്ച് അതിലോട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക് ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. നല്ലപോലെ ഫ്രൈ ആയതിന് ശേഷം അതിനുവേണ്ടി നമ്മളിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലൊരു 5 ടീസ്പൂണോളം നാളികേരം എടുത്ത് നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നമ്മളിവിടെ എടുക്കുന്ന ഒരു കിലോ ഫിഷാണ്. അപ്പോൾ അതിന് ആവശ്യമായ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്ന് ഇതിലേക്ക് നമ്മളിനി മസാലപ്പൊടികളെല്ലാം ചേർക്കണം. അതുപോലെ തന്നെ നമ്മൾ നാളികേരം അരച്ച് വെച്ചിരിക്കുന്നത് അത് ചേർക്കണം. അതുപോലെ തന്നെ നമ്മളിവിടെ വാളംപുളിയാണ് സജസ്റ്റ് ചെയ്തേക്കുന്നത്. വാളംപുളിയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. നമ്മളിവിടെ എന്തൊക്കെയാണ്, മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ, കുറച്ച് ഫിഷ് മസാല നമ്മൾ 1 ടീസ്പൂണാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ചേർത്ത ശേഷം വളരെ നന്നായിട്ട് നമ്മളതിൻ്റെ മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ അത് വഴറ്റി ഫ്രൈ ചെയ്ത് നമ്മൾ എടുക്കണം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമ്മളത് ഫ്രൈ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് ഒരു പച്ചച്ചവ എടുക്കും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ നന്നായിട്ട് ഫ്രൈ ചെയ്യുന്നത്. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട ശേഷം വേണം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ചൂടുവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ച ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് അരപ്പൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മളതിലേക്ക് തിളപ്പിച്ച് ചൂടുവെള്ളം അതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോകണം. നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കാത്ത എന്താണെന്നാൽ ഒരു ചെവ വരും. അതുകൊണ്ടാണ് നമ്മൾ തിളപ്പിച്ച ചൂടുവെള്ളം നമ്മുടെ അരപ്പിലേക്ക് നമ്മൾ ചേർക്കുന്നത്. അതൊഴിച്ച ശേഷം നമ്മൾ നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച ശേഷം നമ്മൾ നന്നായിട്ട് അത് ഇളക്കി കൊടുക്കുക. ഇളക്കിയ ശേഷം നമ്മൾ ഫൈനായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ പേസ്റ്റ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് നമ്മൾ ഫുള്ളായിട്ട് ചേർത്ത ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി അനുവദിക്കണം. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് വാളംപുളിയാണ് ചേർക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കുടംപുളിയും യൂസ് ചെയ്യാം. ഞാനിവിടെ സജസ്റ്റ് ചെയ്തേക്കുന്നത് എന്താണ് വാളംപുളിയാണ്. അപ്പം നമ്മൾ വാളംപുളിയും കൂടി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ നമ്മൾ തിളയ്ക്കാൻ വേണ്ടി അനുവദിക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് വാളംപുളി ചേർത്ത് കൊടുക്കുക. വാളംപുളിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് സോൾട്ട് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അരപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമ്മളതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മീനെല്ലാം നമ്മളതിലേക്ക് സാവകാശം ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ അയല ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അയല പോലുള്ള മീനുകളൊക്കെ തിളയ്ക്കാൻ വേണ്ടി ഒരുപാട് നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. അത് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കുറച്ച് കറിവേപ്പില നമ്മളതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അത് ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് എരിവ് ആവശ്യമുള്ളവർക്കും പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയല ഫിഷ് കറി നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ.